എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അശ്വന. ഞാനും എൻ്റെ അമ്മയും കൂടി പറയാൻ പോകുന്ന കഥയുടെ പേരാണ് കുഞ്ഞി മുയൽ. രചന റോബർട്ട് ക്രൗസ്, പരിഭാഷ കെ കൃഷ്ണകുമാർ, ചിത്രീകരണം ജോഷി ബെനഡിക്ട്. എല്ലാവരും എന്നേക്കാൾ വലുതാ, എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ. എൻ്റെ അച്ഛന് ഭയങ്കര തടിയാ. ഈ പ്രാവിന് എന്നേക്കാൾ വലിപ്പമുണ്ട്. ഈ കാബേജും എന്നേക്കാൾ വലുതാ. ഈ മരം എന്നേക്കാൾ എത്ര വലുതാ. പക്ഷേ എനിക്ക് ഏതാണ്ട് ഈ ക്യാരറ്റിനോളം വലിപ്പമുണ്ട്. ഞാൻ എന്നും ഭക്ഷണം കഴിക്കും, ഉറങ്ങും, കളിക്കും. എന്നിട്ടെന്താ, എന്നും വലിപ്പം നോക്കുമ്പോൾ എനിക്ക് ക്യാരറ്റിൻ്റെ അത്ര വലിപ്പം മാത്രം. അയൽപ്പക്കത്തെ മുയലുകളൊക്കെ എന്നെ കളിയാക്കും, തൊഴിക്കും. ngേ കുഞ്ഞു മുയലാത്രേ. അവർ കളിയാക്കി പറയും. ഞാൻ എന്താ ചെയ്യുക, ഞാനൊരു കുഞ്ഞു മുയലല്ലേ. എൻ്റെ അമ്മ എന്നെ കെട്ടിപ്പിടിക്കും. എനിക്ക് എൻ്റെ കുഞ്ഞിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്നിട്ട് അമ്മ എനിക്കൊരു ഉമ്മ തരും. എൻ്റെ അച്ഛൻ പറയും, അച്ഛൻ്റെ വലിയ കുട്ടിക്ക് സുഖമല്ലേ. ഞാൻ വലിയ കുട്ടിയൊന്നുമല്ലെന്ന് എനിക്കറിയാലോ. ഞാൻ എല്ലാ ദിവസവും രാത്രി വലുതാവണേ എന്ന് പ്രാർത്ഥിക്കും, അതല്ലെങ്കിൽ വലിയ മുയലുകളൊക്കെ ചെറുതാവണേ എന്ന്. ഒരു ദിവസം എൻ്റെ പ്രാർത്ഥന ഫലിച്ചു. ഇപ്പോൾ ഞാൻ ക്യാരറ്റിനേക്കാൾ വലുതാ. പിന്നെയും എന്നും രാത്രി ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇപ്പോൾ എനിക്ക് കാബേജിനേക്കാൾ വലിപ്പമുണ്ട്. ഹായ്, ഞാൻ വളരുന്നുണ്ടേ. പിന്നെയും ഞാൻ ഉറങ്ങി, വലുതായി. ഒടുവിൽ എനിക്കിപ്പോൾ എന്നെ കളിയാക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്യണ മുയലുകളെക്കാളും വലിപ്പമുണ്ടല്ലോ. പക്ഷേ അവർക്ക് അത് പിടികിട്ടിയില്ല എന്നാ തോന്നുന്നേ. അവരിപ്പോഴും പഴയതുപോലെ എന്നെ ഇടിക്കും. പിന്നെ ngേ കുഞ്ഞു മുയല എന്ന് വിളിച്ച് കളിയാക്കും. പക്ഷെ ഇപ്പോൾ എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ എനിക്കറിയാം. ngേ എനിക്ക് നിങ്ങളുടെ അത്ര വലിപ്പമുണ്ട്. ഞാൻ ഒരു മുയലിന് ഒരു ഇടിയും വേറൊന്നിനും ഒരു തൊഴിയും കൊടുത്തു. അവ ടാർത്തു കരഞ്ഞ് വീട്ടിലേക്ക് ഓടി. ഈ ഗുണ്ടകളൊക്കെ പേടിത്തൊണ്ടന്മാരാ. ജയിച്ച കാര്യം അച്ഛനോട് പറയാൻ ഞാൻ വീട്ടിലേക്ക് ഓടി. മിടുക്കൻ, അച്ഛൻ്റെ വലിയ കുട്ടി മിടുക്കനാ. അച്ഛൻ എൻ്റെ കൈ പിടിച്ചു കുലുക്കി. ഇപ്പോൾ അച്ഛൻ പറഞ്ഞത് ശരിയാ, ഞാൻ വലിയ കുട്ടി തന്നെയാ. ഹായ്, ഇപ്പോൾ സൂര്യൻ എന്തൊരു പ്രകാശം, പക്ഷികളുടെ പാട്ടിന് എന്തൊരു മാധുര്യം, പുല്ലിന് എന്തൊരു പച്ച നിറം. ഈ ലോകം എത്ര സുന്ദരമായിരിക്കുന്നു. ഞാൻ പറമ്പിലൂടെ അങ്ങനെ രസിച്ച് നടന്നു. അപ്പോൾ ചുറ്റിലും എന്നേക്കാൾ ചെറിയ കുറേ മുയലുകളെ കണ്ടു. എനിക്ക് പണ്ടുണ്ടായതിനേക്കാളും വലിപ്പം കുറവാ അവർക്ക്. അക്കൂട്ടത്തിൽ ഒരു പൂവിൻ്റെ അത്ര പോലും വലിപ്പമില്ലാത്ത ഒരു കുഞ്ഞു മുയലും ഉണ്ടായിരുന്നു. രണ്ട് വലിയ മുയലുകൾ ഒരു പൊന്തപ്പടർപ്പിൽ നിന്നും ഇറങ്ങി വന്ന് ആ കുഞ്ഞു മുയലിനെ തൊഴിക്കാനും കളിയാക്കാനും തുടങ്ങി. ഓ, നിനക്ക് ഒരു മുല്ലപ്പൂവിൻ്റെ അത്ര വലിപ്പം കൂടി ഇല്ലല്ലോ. നിന്റെ അച്ഛനൊരു തടിയനും അടിയനുമാ, അവർ ആർത്തു വിളിച്ചു. ആ കുഞ്ഞു മുയലിന് മുല്ലപ്പൂവിനോളം പോലും വലിപ്പമില്ല. ശരി തന്നെ, പക്ഷേ അതിൻ്റെ അച്ഛനെ പറ്റി അവർക്ക് എങ്ങനെ അറിയാം. ഞാൻ ആലോചിച്ചു. നിർത്തേ, ഞാൻ ഉച്ചത്തിൽ പറഞ്ഞു. നിങ്ങൾക്ക് നിങ്ങളോളം വലിപ്പമുള്ള ആരോടെങ്കിലും കലഹിച്ചുകൂടെ. എൻ്റെ ചോദ്യം കേട്ടാവും അവർ പേടിച്ചു ഓടി. പേടിത്തൊണ്ടന്മാർ. നന്ദി ചേട്ടൻ മുയലേ, ഒരു പൂവിതള് കൊണ്ട് മെല്ലെ കണ്ണുനീരൊപ്പിക്കൊണ്ട് കുഞ്ഞുമുയൽ പറഞ്ഞു. ഞാനിപ്പോൾ ഒരു ചേട്ടൻ മുയലാണ് കുഞ്ഞനിയാ. പക്ഷേ പണ്ട് ഞാനും നിന്നെപ്പോലെ ഒരു കുഞ്ഞു മുയലായിരുന്നു കേട്ടോ. കുഞ്ഞുമുയലിനെ പതിയെ തലോടിക്കൊണ്ട് ഞാൻ പറഞ്ഞു.